Hi everyone, welcome to Stardust Academy. ഞാൻ റോഷ്ന. നമുക്കിന്ന് അമാൽഗമേഷൻ, അബ്സോർപ്ഷൻ ആൻഡ് എക്സ്റ്റേണൽ റീകൺസ്ട്രക്ഷനിൽ പഠിക്കാനുള്ളത് അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് മെർജർ ആണ്. നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പ്രോബ്ലംസ് ഒക്കെ അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് പെർച്ചേസ് ആയിരുന്നു. അപ്പം നമുക്കിപ്പോൾ അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് മെർജർ പഠിക്കാം. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ആദ്യം അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് മെർജറിൽ വരുന്ന അക്കൗണ്ടിങ് ട്രീറ്റ്മെന്റ് നോക്കാം. അപ്പോൾ അക്കൗണ്ടിങ് പ്രൊസീജിയർ ഇൻ ദ ബുക്സ് ഓഫ് ട്രാൻസ്ഫറർ കമ്പനിയുടെ ബുക്സിലുള്ള അക്കൗണ്ടിങ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. അപ്പോൾ പുതിയതായിട്ടൊന്നും ഇല്ല, അതുകൊണ്ട് അത് സെയിം ആണ്, അതുകൊണ്ട് അത് പിന്നെ ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ഡിഫറൻസ് വരുന്നത് അക്കൗണ്ടിങ് പ്രൊസീജിയർ ഇൻ ദ ബുക്സ് ഓഫ് ട്രാൻസ്ഫറി കമ്പനിയാണ്. എന്നുവെച്ചാൽ പർച്ചേസ് ചെയ്യുന്ന കമ്പനിയുടെ ബുക്സിലാണ് നമുക്ക് ചേഞ്ചസ് വരുന്നത്. എന്തൊക്കെ ചേഞ്ചസ് നോക്കാം. ഒന്നാമത്തെ, അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ആർ റെക്കോർഡഡ് അറ്റ് ദർ എക്സിസ്റ്റിംഗ് ക്യാരിങ് എമൗണ്ട് സബ്ജക്ട് ടു അഡ്ജസ്റ്റ്മെന്റ്സ് ഫോർ യൂണിഫോമിറ്റി ഇൻ അക്കൗണ്ടിങ് പോളിസീസ്. അപ്പം നമുക്ക് എക്സിസ്റ്റിംഗ് ക്യാരിങ് എമൗണ്ടിൽ തന്നെയാണെന്ന് വെച്ചാൽ നമ്മൾ ചില കേസിൽ നമ്മൾ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസിന്റെ വാല്യൂ ചേഞ്ച് ആവുന്നുണ്ട് അല്ലെ, പുതിയ കമ്പനിയിൽ ഏറ്റെടുക്കുമ്പോഴേക്കും. ഇപ്പം ഇവിടെ ആ ചേഞ്ച് വരുന്നില്ല. ഇപ്പൊ ചില സമയത്ത് നമുക്ക് അക്കൗണ്ടിങ് പോളിസീസിന്റെ യൂണിഫോമിറ്റിക്ക് വേണ്ടി ചില അഡ്ജസ്റ്റ്മെന്റ്സ് വരുത്തേണ്ടി വരാം, അല്ലാതെ വേറെ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. രണ്ടാമത്തെ, നോൺ സ്റ്റാറ്റ്യൂട്ടറി റിസർവ്സ് ആർ റീറ്റെയിൻഡ് അറ്റ് ദ എക്സിസ്റ്റിംഗ് ക്യാരിങ് എമൗണ്ട്. അതേപോലെ നോൺ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള റിസർവ്സ് ഒക്കെ അതൊക്കെ റീറ്റെയിൻ ചെയ്യുകയാണ്, അതും അതിന്റെ എക്സിസ്റ്റിംഗ് ക്യാരിങ് എമൗണ്ടിൽ റീറ്റെയിൻ ചെയ്ത് വെക്കും. നെക്സ്റ്റ്, സ്റ്റാറ്റ്യൂട്ടറി റിസർവ്സ് ആർ റീറ്റെയിൻഡ് അറ്റ് ദ എക്സിസ്റ്റിംഗ് ക്യാരിങ് എമൗണ്ട്. അതേപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി റിസർവ്സ് നമ്മൾ അതിന്റെ ക്യാരിങ് എമൗണ്ടിന് തന്നെ, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള എമൗണ്ടിൽ തന്നെ നമ്മൾ അത് റീറ്റെയിൻ ചെയ്ത് വെക്കേണ്ടതാണ്. സർപ്ലസ് അക്കൗണ്ട് ബാലൻസ് ഓഫ് ദ ട്രാൻസ്ഫറർ കമ്പനി is aggregated with the profit and loss account of the transferee company or transferred to the general reserve of the transferee company. അപ്പോൾ സർപ്ലസ് അക്കൗണ്ടിന്റെ ബാലൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുതിയ കമ്പനിയിലെ ഒന്നിക്കൽ അവിടെയുള്ള പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എന്ന് വെച്ചാൽ അവിടുത്തെ സർപ്ലസ് അക്കൗണ്ടിലേക്ക് ക്യാരി ചെയ്തു പോകും, അല്ലെങ്കിൽ അവിടെയുള്ള ജനറൽ റിസർവിലേക്ക് നമ്മൾ ആഡ് ആക്കി കാണിക്കും. അപ്പോൾ സർപ്ലസ് അക്കൗണ്ട് ബാലൻസ് ഇപ്പുറത്തേക്ക് നമ്മൾ ക്യാരി ചെയ്ത് കാണിക്കണം. The excess of the purchase consideration over share capital of the transferor company is debited to reserve. അപ്പം നമുക്ക് പർച്ചേസ് കൺസിഡറേഷൻ നമ്മൾ ഷെയർ ക്യാപിറ്റലിനെക്കാട്ടി കൂടുതൽ വരുവാണെങ്കിൽ ആ എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യണം, റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കാണിക്കണം. ഇഫ് ഷെയർ ക്യാപിറ്റൽ ഓഫ് ട്രാൻസ്ഫർ കമ്പനി ഈസ് മോർ ദാൻ ദ എമൗണ്ട് ഓഫ് പർച്ചേസ് കൺസിഡറേഷൻ, ഇനി പർച്ചേസ് കൺസിഡറേഷൻ ആണ് കുറവ് വരുന്നതെങ്കിൽ ദ ഡിഫറൻസ് ഈസ് ക്രെഡിറ്റഡ് ടു റിസർവ്. ആ ഡിഫറൻസ് നമ്മൾ എന്ത് ചെയ്യണം, റിസർവിലേക്ക് തന്നെയാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഒന്ന് ഡെബിറ്റ് ചെയ്യണം, ഒന്ന് ക്രെഡിറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. രണ്ടും ആയി കഴിഞ്ഞാൽ നമ്മൾ ആ ഡിഫറൻസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് റിസർവിലേക്കാണ്. അപ്പൊ നമുക്ക് ഇതിലൊരു ക്വസ്റ്റ്യൻ ചെയ്യാം, അപ്പൊ അല്ലേ നമുക്ക് ക്ലിയർ ആവുന്നത്. ഇപ്പൊ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. ഫോളോയിങ് ആർ ദ സമ്മറൈസ്ഡ് ബാലൻസ് ഷീറ്റ് ഓഫ് ഐഡിയ ലിമിറ്റഡ് ആൻഡ് വോഡ ലിമിറ്റഡ് ആസ് എറ്റ് 31 March 2018. ഐഡിയ ലിമിറ്റഡിന്റെയും വോഡ ലിമിറ്റഡിന്റെയും ബാലൻസ് ഷീറ്റാണ് നമുക്ക് തന്നിരിക്കുന്നത്. സമ്മറൈസ്ഡ് ബാലൻസ് ഷീറ്റാണ്. ബാലൻസ് ഷീറ്റിൽ തന്നിരിക്കുന്ന ഐറ്റംസ് നോക്കാം. ഇക്വിറ്റി ആൻഡ് ലയബിലിറ്റീസിൽ ഒന്നാമത്തെ ഷെയർ ക്യാപിറ്റൽ ഒരു ഷെയറിന്റെ വാല്യൂ 10 ആണ്. ഐഡിയയുടെ ക്യാപിറ്റൽ 25 lakhs, വോഡയുടെ ക്യാപിറ്റൽ 15 lakhs. നെക്സ്റ്റ് 14% പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ. അപ്പോൾ ഷെയർ ക്യാപിറ്റലിന്റെ ഒരു ഷെയറിന്റെ വാല്യൂ 100 ആണ്. അപ്പോൾ ടോട്ടൽ ക്യാപിറ്റൽ ആണ് 11 lakhs 8,50,000 ആണ് വരുന്നത്. നെക്സ്റ്റ് 15% ഡിബഞ്ചേഴ്സ് ആണ്. ഡിബഞ്ചറിന്റെ വാല്യൂ 100 ആണ്. അപ്പം നമുക്ക് 2,50,000 1,75,000 ആണ്. നെക്സ്റ്റ് ജനറൽ റിസർവ് തന്നിട്ടുണ്ട്. ജനറൽ റിസർവിന്റെ വാല്യൂ 2,50,000 രണ്ടുപേർക്കും 2,50,000 ആണ്. നെക്സ്റ്റ് എക്സ്പോർട്ട് പ്രോഫിറ്റ് റിസർവ് തന്നിട്ടുണ്ട്. 1,50,000 1 lakh ആണ്. നെക്സ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് അലവൻസ് റിസർവ് തന്നിട്ടുണ്ട്. ഐഡിയക്ക് റിസർവ് ഇല്ല. വോഡയുടെ കേസിലാണെങ്കിൽ 50,000 ആണ്. സർപ്ലസ് അക്കൗണ്ട് തന്നിട്ടുണ്ട്. 3,75,000 1,25,000. ട്രേഡ് ക്രെഡിറ്റേഴ്സ് തന്നിട്ടുണ്ട്. 1,50,000 and 75,000. ബിൽസ് പേയബിൾ തന്നിട്ടുണ്ട്. 75,000 and 1 lakh. നെക്സ്റ്റ് തന്നിരിക്കുന്ന അതർ കറന്റ് ലയബിലിറ്റീസ് ആണ്. അത് 1 lakhs 75,000. ഇപ്പൊ ടോട്ടൽ നോക്കുവാണെങ്കിൽ നമ്മൾ ഐഡിയയുടെ ബാലൻസ് ഷീറ്റ് ലയബിലിറ്റീസ് ആയി ടോട്ടൽ വരുന്ന 49,50,000 ആണ്. വോഡയുടെ വരുന്ന 33 lakhs ആണ്. അപ്പൊ നമുക്ക് ബാലൻസ് ഷീറ്റിലെ ലയബിലിറ്റി സൈഡ് കഴിഞ്ഞു. എസ് സൈഡ് നോക്കാം. എസ് സൈഡ് തന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഫിക്സഡ് അസറ്റ്സ് തന്നിട്ടുണ്ട്. 31,62,500 18 lakhs. ഇൻവെസ്റ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. 3,50,000 2,50,000.
ഇൻവെന്ററീസ് തന്നിട്ടുണ്ട് 6,25,000, 4,75,000. ഡെറ്റേഴ്സ് തന്നിട്ടുണ്ട് 4 lakh and 4,60,000. നെക്സ്റ്റ് ബിൽസ് റിസീവബിൾ തന്നിട്ടുണ്ട് 50,000 and 55,000. ക്യാഷ് അറ്റ് ബാങ്ക് തന്നിട്ടുണ്ട് നമുക്ക് 3,62,500 and 2,60,000. ഇത്രയാണ് നമ്മുടെ വാല്യൂസ് തന്നിരിക്കുന്നത്. ടോട്ടൽ നമുക്കറിയാം നമ്മൾ ലാബിലിറ്റീസ് ആയി ടോട്ടൽ പറഞ്ഞത് തന്നെ അസസ് ആയി ടോട്ടൽ വരുന്നത് ഐഡിയയുടേത് 49,50,000 വോഡയുടേത് വരുന്നത് 33 lakhs ആണ്. അപ്പൊ നമുക്ക് ബാലൻസ് ഷീറ്റ് കംപ്ലീറ്റ് ആയി അല്ലേ? ലാബിലിറ്റി സൈഡ് നമ്മൾ നോക്കി, അസസ് സൈഡ് നോക്കി. നെക്സ്റ്റ് ബാക്കി എന്തൊക്കെ ഇൻഫർമേഷൻ തരുന്നതെന്നാണ് നമുക്ക് അറിയേണ്ടത്. ഇനി നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് ദ പർച്ചേസ് കൺസിഡറേഷൻ ഇസ് ഡിസ്ചാർജ് ആസ് ഫോളോസ്. ഒന്നാമത്തെ ഇഷ്യൂഡ് 1,65,000 ഇക്വിറ്റി ഷെയർസ് ഓഫ് 10 each at par to the equity shares of Voda Limited. Voda Limited equity shareholders നമ്മൾ equity shares ആണ് കൊടുക്കുന്നത്. And next the issue പറയുന്നത് issued 15% preference shares of 100 each to discharge preference shares of Voda Limited at a 10% premium. Preference shares discharge ചെയ്യുന്നത് 10% പ്രീമിയത്തിലാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഷെയർസ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഡിബെഞ്ചർ ഹോൾഡേഴ്സിന് കൊടുക്കുന്ന ഡിബെഞ്ചേഴ്സ് ഓഫ് വോഡ ലിമിറ്റഡ് വിൽ ബി കൺവേർട്ടഡ് ഇൻ ടു ഇക്വലന്റ് നമ്പർ ഓഫ് ഡിബെഞ്ചേഴ്സ് ഓഫ് ഐഡിയ ലിമിറ്റഡ്. ഇപ്പോൾ ഡിബെഞ്ചർ ഹോൾഡേഴ്സിന് ഇവിടെയുള്ള ഡിബെഞ്ചേഴ്സ് ആണ് കൊടുക്കുന്നത് അല്ലേ? അവരെ ഇവിടെയുള്ള ഡിബെഞ്ചർ ഹോൾഡേഴ്സ് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ദ സ്റ്റാറ്റ്യൂട്ടറി റിസർവ് ഓഫ് വോഡ ലിമിറ്റഡ് ഈസ് ടു ബി മെയിൻറ്റെയിൻ ഫുൾ 2 years. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി റിസർവ് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളോട് പറയുന്നുണ്ട്. Expenses of amalgamation amounting to 10,000 will be borne by Idea Limited. അപ്പോൾ 10,000 ആണ് നമ്മൾ അമാൽഗമേഷൻ എക്സ്പെൻസ് എന്ന് പറയുന്നത്. അത് ഐഡിയ ലിമിറ്റഡ് ആണ് ബോൺ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അവരാണ് അത് കൊടുക്കുന്നത്. Show the opening journal entries and the opening balance sheet of Idea Limited at 1/4/2018. അപ്പം ഐഡിയ ലിമിറ്റഡ് ആണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പുതിയ ബാലൻസ് ഷീറ്റും അവരുടെ ബുക്സിലുള്ള എൻട്രീസ് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ട് ട്രാൻസ്ഫർ കമ്പനിയിൽ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. ഇപ്പോൾ ട്രാൻസ്ഫർ ഈ കമ്പനിയുടെ ട്രാൻസാക്ഷൻസ് മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. ആഫ്റ്റർ അമാൽഗമേഷൻ ഓൺ ദ അസംഷൻ ദാറ്റ് അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് മേർജർ. ഇപ്പോൾ ഇത് അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് മേർജർ ആണെന്നുള്ള രീതിയിൽ. ഇപ്പോൾ മേർജർ ആവണമെങ്കിൽ എന്തൊക്കെ കണ്ടീഷൻസ് ആണ് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. ഷെയർ ഹോൾഡേഴ്സിന് ഷെയർസ് തന്നെ ഡിസ്ചാർജ് ചെയ്യണം. അതേപോലെ തന്നെ എന്ത് ചെയ്യണം, അവരുടെ അസറ്റ് ആൻഡ് ലയബിലിറ്റിയുടെ വാല്യൂസ് ചേഞ്ച് ആവാൻ പാടില്ല. സെയിം ബിസിനസ് തന്നെ ക്യാരി ചെയ്യണം. ഇങ്ങനെ കുറെ കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടീഷൻസ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്ത രീതിയിലാണ് പർച്ചേസ് ചെയ്യുന്നതെന്നാണ് ഈ നേച്ചർ ഓഫ് മേർജർ എന്ന് പറയുന്നത്. അപ്പോൾ നേച്ചർ ഓഫ് മേർജർ ആകുമ്പോഴുള്ള ചേഞ്ചസ് നമ്മൾ എന്തൊക്കെയാണെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എങ്ങനെയൊക്കെ ചെയ്യാനാണെന്ന് നമുക്ക് ഇവിടെ അറിയേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് പർച്ചേസ് കൺസിഡറേഷൻ എന്ന് പറഞ്ഞിട്ട് കുറേ പോയിന്റ്സ് തന്നിട്ടുണ്ടെങ്കിലും ശരിക്കും പർച്ചേസ് കൺസിഡറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ് എടുക്കേണ്ടത്? നമ്മൾ ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്ന വാല്യൂ മാത്രം നമ്മൾ ആക്ച്വലി പർച്ചേസ് കൺസിഡറേഷൻ ആയിട്ട് എടുത്താൽ മതി. ബാക്കി നമ്മൾ ഡിബെഞ്ചേഴ്സ് കൊടുക്കുന്നതൊക്കെ നമ്മൾ ഓപ്പണിംഗ് എൻട്രീസിൽ അത് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ കാണിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പർച്ചേസ് കൺസിഡറേഷൻ കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പോൾ പർച്ചേസ് കൺസിഡറേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന്റെ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 1,65,000 ഇക്വിറ്റി ഷെയർസ് ആണ് ഇഷ്യൂ ചെയ്യുന്നത്. ഒരു ഷെയറിന്റെ വാല്യൂ 10 ആയിട്ടാണ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 1,65,000 ഇൻറ്റു 10 വെച്ചിട്ട് ഡയറക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ കിട്ടുന്നത് 16,50,000 ആണ് നമുക്ക് അതിന്റെ വാല്യൂ കിട്ടുന്നത്. ഇനി പ്രിഫറൻസ് ഷെയർസിന്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്ന 10% പ്രീമിയം എന്നുള്ള രീതിയിൽ അവർക്ക് ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ അവർ എക്സിസ്റ്റിംഗ് വാല്യൂടെ 10% കൂടുതലാണ് അവർക്ക് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഷെയർസ് എന്നാണ് അർത്ഥം. അപ്പോൾ ഷെയർ നമ്പർ ഓഫ് ഷെയർസ് നമ്മളോട് പറയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാം, 8,50,000 ഡിവൈഡ് ബൈ 100 അതാണ് ഇപ്പോൾ അവർക്കുള്ള ഷെയർസിന്റെ വാല്യൂ അല്ലേ. അതിന് 100 വെച്ചല്ല നമ്മൾ കൊടുക്കുന്ന, 110 വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ 110 വെച്ച് നമ്മൾ കൊടുക്കുവാണെങ്കിൽ ആക്ച്വലി നമ്മൾ കൊടുക്കുന്ന 9,35,000 ആണ്. ഒരു ഷെയറിന്റെ വാല്യൂ എത്ര ആയിരിക്കും? 9350 ആയിരിക്കും അല്ലേ. സോറി, നമ്പർ ഓഫ് ഷെയർസ് 9350 ആയിരിക്കും. ഒരു ഷെയറിന്റെ വാല്യൂ 100 ആണ് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ അത് 8,50,000 എടുത്തു, ഡിവൈഡ് ബൈ 100 എടുത്തു. അപ്പോൾ നമുക്ക് നമ്പർ ഓഫ് ഷെയർസ് കിട്ടി, ഓൾറെഡി ഉള്ള നമ്പർ ഓഫ് ഷെയർസ് കിട്ടി. അപ്പോൾ ഈ നമ്പർ ഓഫ് ഷെയർസിന്റെ മേലെ ഇൻറ്റു 110 ആണ് കൊടുക്കുന്നത്. 100 അല്ല, 110 ആണ്. അപ്പോൾ ഇൻറ്റു 110 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9,35,000 ആണ്. അപ്പോൾ അതിന്റെ നമ്പർ ഓഫ് ഷെയർസ് കാണണമെങ്കിൽ ഇൻറ്റു 110 ഡിവൈഡഡ് ബൈ 100 ചെയ്താൽ മതിയല്ലോ. ഒരു ഷെയറിന്റെ വാല്യൂ 100 ആയതുകൊണ്ട്. അപ്പോൾ ഡിവൈഡ് ബൈ 100 ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്പർ ഓഫ് ഷെയർസ് കിട്ടും 9350. അപ്പം നമുക്ക് ടോട്ടൽ നമ്മളെ പർച്ചേസ് കൺസിഡറേഷൻ കിട്ടുന്നത് 25,85,000 ആണ്. ഇനി നമ്മൾ മേർജറിന്റെ കേസിൽ വരുവാണെങ്കിൽ നമുക്കറിയാം എങ്ങനെയാണ് നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ വരുന്നത്.
ഇൻ ദ നേച്ചർ ഓഫ് മെർജർ വരുമ്പോൾ പർച്ചേസ് കൺസിഡറേഷൻ നോക്കിയിട്ട് ആക്ച്വൽ പർച്ചേസ് കൺസിഡറേഷൻ എത്രയാണോ കൊടുക്കേണ്ടത് അതുമായിട്ട് വല്ല ഡിഫറൻസും വരുവാണെങ്കിൽ, ആക്ച്വൽ പർച്ചേസ് കൺസിഡറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഷെയർ ഹോൾഡേഴ്സിന് ആക്ച്വലി അവർക്ക് ഡ്യൂ ആയിരിക്കുന്ന വാല്യൂ. അപ്പോൾ അതുമായിട്ട് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ ആ ഡിഫറൻസ് നമ്മൾ എന്താണ് റിസർവിൽ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ നോക്കാം. നമുക്കിപ്പോൾ പർച്ചേസ് കൺസിഡറേഷൻ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു 25,85,000. അപ്പം ആക്ച്വലി നമുക്ക് അവർക്ക് കൊടുക്കാനുണ്ടായിരുന്ന ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാനുള്ള എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഷെയർ ക്യാപിറ്റൽ നോക്കുക. ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ 15 lakhs പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ 8,50,000 ആണ്. അപ്പോൾ ടോട്ടൽ അവർക്ക് ഡ്യൂ ആയിരിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 23,50,000 ആണ് ആക്ച്വലി വരുന്നത്. അപ്പോൾ ഡിഫറൻസ് നമുക്ക് എത്രയുണ്ട്? 2,35,000 ഉണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യണം? റിസർവിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം അത് നമുക്ക് റിസർവിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് ഓപ്പണിംഗ് എൻട്രീസ് എഴുതാം. ഓപ്പണിംഗ് എൻട്രീസ് നമ്മൾ സാധാരണ എഴുതുന്ന പോലെ ആദ്യം എന്ത് ചെയ്യാം? ബിസിനസ് പർച്ചേസ് ടു ലിക്വിഡേറ്റർ ഓഫ് ഓർഡർ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഐഡിയയുടെ ബുക്സിലാണ് എഴുതുന്നത്. അപ്പം ഐഡിയ ആണ് പർച്ചേസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഓർഡർ ലിമിറ്റഡിന്റെ ബിസിനസ് എത്രയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പർച്ചേസ് കൺസിഡറേഷൻ? 25,85,000. അത് നമ്മൾ ബിസിനസ് പർച്ചേസ് ടു ലിക്വിഡേറ്റർ ഓഫ് ഓർഡർ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. നമ്മൾ അസറ്റ്സ് ടു ലാബിലിറ്റീസ് ടു ബിസിനസ് പർച്ചേസ് ആണ് കാണിക്കേണ്ടത്. അപ്പോൾ അസറ്റ്സ് ഏതൊക്കെ ടേക്ക് ഓവർ ചെയ്യുന്ന എല്ലാം നമുക്ക് കാണിക്കാം. ഫിക്സഡ് അസറ്റ്സ് ഉണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ഇൻവെന്ററീസ് ഉണ്ട്, പിന്നെ ഡെറ്റേഴ്സ് തന്നിട്ടുണ്ട്, ബിൽസ് റിസീവബിൾ തന്നിട്ടുണ്ട്, ക്യാഷ് തന്നിട്ടുണ്ട്. എല്ലാം അതിൻ്റെ അതേ വാല്യൂവിൽ തന്നെ നമ്മൾ ബാലൻസ് ഷീറ്റ് തന്നിരിക്കുന്ന അതേ വാല്യൂവിൽ തന്നെ എടുക്കണം. വാല്യൂ ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഇനി നെക്സ്റ്റ് നമുക്ക് എടുക്കേണ്ടത് ലാബിലിറ്റീസ് ആണ്. അപ്പോൾ ലാബിലിറ്റീസിൽ നമുക്ക് റിസർവ്സും കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിസർവ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? ജനറൽ റിസർവ് ആദ്യം കാണിക്കാം. അപ്പോൾ ജനറൽ റിസർവ് കാണിക്കുന്ന സമയത്ത് അവരുടെ ജനറൽ റിസർവ് എന്ന് പറഞ്ഞാൽ 2,50,000 ആയിരുന്നു. അതിനകത്ത് നമ്മളിപ്പം റിസർവിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എമൗണ്ട് 2,35,000. അത് അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബാക്കി 15,000 മാത്രം കാണിച്ചാൽ മതി. നെക്സ്റ്റ് വരുന്നത് എക്സ്പോർട്ട് പ്രോഫിറ്റ് റിസർവ് ആണ്. അപ്പോൾ അത് വരുന്നത് 1 lakh ആണ്. അപ്പോൾ 1 lakh കാണിച്ചു. നെക്സ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് അലവൻസ് റിസർവ് അത് 50,000. അത് നമ്മൾ അങ്ങനെ തന്നെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന സർപ്ലസ് അക്കൗണ്ട് ആണ്. സർപ്ലസ് അക്കൗണ്ട് 1,25,000. അത് അതേപോലെ തന്നെ നമ്മൾ കാണിക്കാം. അതിന് നെക്സ്റ്റ് വരുന്നത് ട്രേഡ് ക്രെഡിറ്റേഴ്സ് ആണ്. അപ്പോൾ ട്രേഡ് ക്രെഡിറ്റേഴ്സിന്റെ വാല്യൂ 75,000 നമ്മൾ കാണിച്ചു. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ബിൽസ് പേയബിൾ ആണ്. അപ്പോൾ ബിൽസ് പേയബിളിന്റെ വാല്യൂ 1 lakh നമ്മൾ കാണിച്ചു. ഇനി അത് കറന്റ് ലയബിലിറ്റീസ് 75,000 അത് നമ്മൾ കാണിക്കാം. സാധാരണ നമ്മൾ ഇൻ ദ നേച്ചർ ഓഫ് പർച്ചേസ് വരുന്ന സമയത്ത് നമ്മൾ ഈ റിസർവ്സ് ഒന്നും എടുക്കാറില്ല അല്ലെ. റിസർവ്സ് എല്ലാം നമ്മൾ മറ്റേ കമ്പനിയുടെ ക്ലോസിംഗ് എൻട്രീസിൽ അവിടെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് നമ്മൾ എടുക്കാറില്ല. പക്ഷെ ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യണം? നമ്മൾ ഇൻ ദ നേച്ചർ ഓഫ് മെർജർ ആണെങ്കിൽ റിസർവ്സ് നമ്മൾ ഇങ്ങോട്ട് ടേക്ക് ഓവർ ചെയ്യുന്നതായിട്ട് ഓപ്പണിംഗ് എൻട്രീസിൽ കാണിക്കണം. അതിന് ടു ബിസിനസ് പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് 25,85,000 നമ്മുടെ പർച്ചേസ് കൺസിഡറേഷൻ്റെ വാല്യൂ. അപ്പോൾ ഇത്രയും നമ്മൾ ടേക്ക് ഓവർ ചെയ്യുന്ന അസിസ്റ്റന്റ് ലാബിലിറ്റീസ് ടേക്ക് ഓവർ ചെയ്യുന്ന എൻട്രി നമ്മൾ ഏത് ഡിഫറൻസ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഗുഡ് വിൽ അക്കൗണ്ടോ ക്യാപിറ്റൽ റിസർവ് അക്കൗണ്ടോ കാണിക്കേണ്ട ആവശ്യമില്ല. അത് നെക്സ്റ്റ് നമ്മുടെ പർച്ചേസ് കൺസിഡറേഷൻ കൊടുക്കുന്ന എൻട്രി എന്തൊക്കെ കൊടുത്താൽ നമ്മൾ ഇക്വിറ്റി ഷെയർസും കൊടുത്തിട്ടുണ്ട്, പ്രിഫറൻസ് ഷെയർസും കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ലിക്വിഡേറ്റർ ഓഫ് ഓർഡർ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് 25,85,000, ഇക്വിറ്റി ഷെയർസ് പ്രിഫറൻസ് ഷെയർസ് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റലായിട്ട് 16,50,000 കൊടുത്തിട്ടുണ്ട്, പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റലായിട്ട് 9,35,000 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രീമിയം കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ പ്രിഫറൻസ് ഷെയർസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് issue 15,000 preference shares of 100 each to discharge the preference shareholders of Oda Limited at 10% premium. അപ്പോൾ അവർക്ക് ഡിസ്ചാർജ് ചെയ്യുന്ന പ്രീമിയത്തിലാണെങ്കിൽ നമ്മുടെ ഷെയറിന്റെ വാല്യൂ 100 തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളത് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് അവർക്ക് എക്സ്ട്രാ കിട്ടുന്നു എന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ നമ്മുടെ ഷെയർ നമ്മൾ പ്രീമിയത്തിലല്ല. അപ്പോൾ നമ്പർ ഓഫ് ഷെയർസ് ആണ് ഇവിടെ ഇൻക്രീസ് ചെയ്യുന്നത്, ഷെയറിന്റെ പ്രീമിയം വാല്യൂ ആയിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്നില്ല. നെക്സ്റ്റ് നമ്മുടെ എൻട്രി വരുന്നത് ലിക്വിഡേഷൻ എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്ന എൻട്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യാം? നമ്മൾ ജനറൽ റിസർവ് എന്ന് എടുത്തിട്ട് കൊടുക്കുക. റിസർവ് ഓർ ഗുഡ് വിൽ എടുക്കുക അല്ലേ. അപ്പോൾ ജനറൽ റിസർവ് ടു ബാങ്ക് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ജനറൽ റിസർവ് ആണ് ഉള്ളത്. അതുകൊണ്ട് ജനറൽ റിസർവ് ടു ബാങ്ക് എന്ന് പറഞ്ഞിട്ട് ആ വാല്യൂ കാണിക്കാം. and നമുക്ക് ഡിബഞ്ചർ ഹോൾഡേഴ്സിന് ഡിബഞ്ചേഴ്സ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിബഞ്ചേഴ്സ് ഇൻ വോഡ ലിമിറ്റഡ് ടു 15% ഡിബഞ്ചേഴ്സ് ഇൻ ഐഡിയ ലിമിറ്റഡ്. അപ്പോൾ ഐഡിയ ലിമിറ്റഡിന്റെ പുതിയ ഡിബഞ്ചേഴ്സ് അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ എത്രയാണ് ഡിബഞ്ചർ ഹോൾഡേഴ്സ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രയും നമ്മൾ എന്ത് ചെയ്യുക? ഡിബഞ്ചേഴ്സ് കൊടുക്കുക. അപ്പോൾ 1,75,000 ആയിരുന്നു ഡിബഞ്ചർ ഹോൾഡേഴ്സ് ഉള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ പേയ്മെന്റ് കൊടുക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആ ഡിബഞ്ചേഴ്സിന് നമ്മൾ നേരത്തെ ടേക്ക് ഓവർ ചെയ്യുന്ന അവിടെ അതാ കാണിക്കാത്ത, അവർക്ക് സെപ്പറേറ്റ് നമ്മൾ ഡിബഞ്ചേഴ്സ് ആണ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിക്കണം.
നമ്മളോട് ഓപ്പണിംഗ് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓപ്പണിംഗ് ബാലൻസ് ഷീറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം നമുക്ക് ലാബിലിറ്റി സൈഡ് നോക്കാം. അപ്പോൾ ലാബിലിറ്റി സൈഡിൽ നമുക്ക് എന്തൊക്കെയുണ്ട്, നമ്മുടെ പഴയ ബാലൻസ് ഷീറ്റ് നോക്കിയാൽ മതി. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഐഡിയയുടെ ബുക്സ് നോക്കാം, അതുപോലെ വോഡയുടെ നമ്മൾ ടേക്ക് ഓവർ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് ഇതിനകത്ത് വരും. അപ്പോൾ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടിൽ നമുക്ക് ഷെയർ ക്യാപിറ്റൽ വരുന്നുണ്ട്. അപ്പോൾ ഷെയർ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രിഫറൻസ് ഷെയർസ് ഉണ്ട്, ഇക്വിറ്റി ഷെയർസ് ഉണ്ട്. അപ്പോൾ ഐഡിയയുടെ പ്രിഫറൻസ് ഷെയർസും ഇക്വിറ്റി ഷെയർസ് എടുക്കണം. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് വോഡ ലിമിറ്റഡ് എത്ര പ്രിഫറൻസ് ഷെയർസും ഇക്വിറ്റി ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നുണ്ടോ അതും എടുക്കണം. അപ്പോൾ അതിന് നമുക്ക് നോട്ട്സ് ടു അക്കൗണ്ട്സിൽ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇവിടെ ഞാൻ ജസ്റ്റ് വാല്യൂ മാത്രം കാണിക്കുവാണ്. 61,58,085,000 ആണ് വരുന്നത്. എങ്ങനെ വന്നു എന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോട്ട്സിൽ കാണിച്ചു തരാം. അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന റിസർവ്സ് ആൻഡ് സർപ്ലസ് ആണ്. അപ്പോൾ റിസർവ്സ് ആൻഡ് സർപ്ലസിൽ ഇവിടെയുള്ള എല്ലാ റിസർവ്സും അതിൽ വരും അല്ലേ. ജനറൽ റിസർവ്, എക്സ്പോർട്ട് പ്രോഫിറ്റ് റിസർവ്, ഇൻവെസ്റ്റ്മെന്റ്, സർപ്ലസ്, ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ നോട്ട്സ് ടു അക്കൗണ്ട്സിൽ കാണിക്കാം. 10,55,000 വരുന്ന നോട്ട്സ് ടു അക്കൗണ്ട്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നെക്സ്റ്റ് ലോങ് ടേം ബോറോയിങ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വരുന്ന ഡിബഞ്ചേഴ്സ് ആണ്. ഇപ്പോൾ ഡിബഞ്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഉള്ള 2,50,000 ഡിബഞ്ചേഴ്സ് അവരുടെ കയ്യിലുണ്ട് അല്ലേ. ഐഡിയയുടെ കയ്യിൽ ഓൾറെഡി 2,50,000 ഡിബഞ്ചേഴ്സ് ഉണ്ട്. അതുകൂടാതെ വോഡയുടെ ഡിബഞ്ചർ ഹോൾഡേഴ്സിനും പുതിയ ഡിബഞ്ചേഴ്സ് നമ്മൾ ഇഷ്യൂ ചെയ്തു അല്ലേ. അപ്പോൾ രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് എഴുതിയാൽ മതി. 4,25,000 ടോട്ടൽ വരും. 1,75,000 നമ്മളിപ്പോൾ ഇഷ്യൂ ചെയ്ത ഡിബഞ്ചേഴ്സും അവരുടെ കയ്യിൽ ഓൾറെഡി ഉള്ള 2,50,000 ഡിബഞ്ചേഴ്സും കൂടി 4,25,000 ഡിബഞ്ചേഴ്സ് വരും. ട്രേഡ് പേയബിൾസ് അതേപോലെ തന്നെ എന്ത് ചെയ്യാം, നമ്മൾ ട്രേഡ് പേയബിൾസ്, ട്രേഡ് ക്രെഡിറ്റേഴ്സും ബിൽസ് പേയബിളും രണ്ടുപേരുടെയും കൂടി ആഡ് ചെയ്തിട്ട് എഴുതണം. അപ്പം അത് നമുക്ക് നോട്ട്സിൽ കാണിക്കാം. കുറേ വാല്യൂസ് ഉള്ളതുകൊണ്ട് നോട്ട്സിൽ ഞാൻ കാണിക്കാം. ജസ്റ്റ് ഇത് ആഡ് ചെയ്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് അതർ കറന്റ് ലാബിലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് അതർ കറന്റ് ലാബിലിറ്റീസ് 1,75,000 ആണ് ഓരോന്നിനും ഉള്ളത് അല്ലേ. അത് ജസ്റ്റ് ആഡ് ചെയ്ത് കാണിച്ചാൽ മതി. 1,75,000. അപ്പോൾ ഇത്രയും വാല്യൂസ് നമ്മൾ എന്ത് ചെയ്തു, ബാലൻസ് ഷീറ്റിൽ ലാബിലിറ്റി സൈഡിൽ ഓൾറെഡി കാണിച്ചു. നമുക്ക് അസറ്റ് സൈഡ് നോക്കാം. അസറ്റ് സൈഡിൽ ഫിക്സഡ് അസറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് ഷീറ്റ് നോക്കുക. കഴിഞ്ഞ ബാലൻസ് ഷീറ്റ് 31,62,500 18 lakhs അല്ലേ. രണ്ടും കൂടി ആഡ് ചെയ്ത് കാണിച്ചാൽ മതി. 49,62,500. അതിന് നെക്സ്റ്റ് വരുന്ന നോൺ കറന്റ് ഇൻവെസ്റ്റ്മെന്റ്സ് വരുന്നുണ്ട്. 3,50,000 2,50,000 ആയിരുന്നു. രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ 6 lakh ആയിട്ട് കാണിച്ചാൽ മതി. അതിന് നെക്സ്റ്റ് വരുന്നത് ഇൻവെന്ററീസ് ആണ്. ഇപ്പോൾ ഇൻവെൻട്രീസിൻ്റെ വാല്യൂ നമുക്ക് നോക്കാം. ഇവിടെ എത്ര വരുന്നുണ്ട്, 6,25,000 4,75,000 കൂടി ആഡ് ചെയ്തിട്ട് 11 lakhs വരും. നെക്സ്റ്റ് ട്രേഡ് റിസീവബിൾസ് ആണ്. ഇപ്പോൾ ട്രേഡ് റിസീവബിൾസ് എന്ന് പറഞ്ഞാൽ ഡെറ്റേഴ്സും ബിൽ റിസീവബിൾ ഉണ്ട്. രണ്ടും കൂടി ആ 4 എമൗണ്ടും കൂടി ആഡ് ചെയ്താൽ മതി. അത് കുറേ എമൗണ്ട് ഉള്ളതുകൊണ്ട് അതും ഞാൻ എന്ത് ചെയ്യാം, വർക്കിംഗ് നോട്ടിൽ നോട്ട്സ് ടു അക്കൗണ്ട്സ് ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ് ആണ്. അപ്പോൾ ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്യാഷ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ക്യാഷ് നമ്മൾ എന്ത് ചെയ്യണം, ആഡ് ചെയ്തിട്ട് കാണിക്കണം. അപ്പോൾ ക്യാഷിൻ്റെ ടോട്ടൽ വരുന്നത് 6,12,500 ആണ്. ക്യാഷ് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ ക്യാഷും ആഡ് ചെയ്യണം. ആഡ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ക്യാഷ് പേയ്മെൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന വാല്യൂ ഉണ്ട്. ജനറൽ റിസർവ് ടു ബാങ്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലിക്വിഡേഷൻ എക്സ്പെൻസ് പേ ചെയ്തിട്ടുണ്ട്, അത് മൈനസ് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ 6,12,500 വരുന്നത്. നെക്സ്റ്റ് നമുക്ക് നോട്ട്സ് ടു അക്കൗണ്ട്സ് നോക്കാം. അപ്പോൾ ഒന്നാമത് നോട്ട്സ് ടു അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ഷെയർ ക്യാപിറ്റൽ. അപ്പോൾ അതിൽ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ നോക്കാം. അപ്പോൾ ഓൾറെഡി നമുക്ക് ഐഡിയയുടെ കയ്യിൽ 25 lakhs ഇക്വിറ്റി ഷെയർസ് ഉണ്ട്. 10 ആണ് ഒന്നിൻ്റെ വാല്യൂ. അപ്പോൾ നമ്പർ ഓഫ് ഷെയർസ് എന്ന് പറഞ്ഞാൽ 2,50,000 പ്ലസ് നമ്മൾ പുതിയതായിട്ട് അവർക്ക് ഇഷ്യൂ ചെയ്യുന്ന ഇക്വിറ്റി ഷെയർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16,50,000 ആയിരുന്നു. അപ്പോൾ നമ്പർ ഓഫ് ഷെയർസ് എന്ന് പറഞ്ഞാൽ 1,65,000. അപ്പോൾ ടോട്ടൽ നമ്മുടെ നമ്പർ ഓഫ് ഷെയർസ് 4,15,000 ഷെയർസ് അറ്റ് ₹10 ഈച്ച്. അതിന് പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ നോക്കാം. അപ്പോൾ പ്രിഫറൻസ് ഷെയർസിൻ്റെ കേസിൽ നമ്മൾ 14% പ്രിഫറൻസ് ഷെയർസ് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി അവരുടെ കയ്യിൽ എത്രയുണ്ട്, 11 lakhs ഇരിപ്പുണ്ട്. അതുകൂടാതെ നമ്മൾ പുതിയ കമ്പനിക്ക് ഇഷ്യൂ ചെയ്തിരിക്കുന്ന, പുതിയ കമ്പനി എന്ന് വെച്ചാൽ നമ്മൾ പഴയ കമ്പനിക്ക് ഇഷ്യൂ ചെയ്തിരിക്കുന്ന പ്രിഫറൻസ് ഷെയർസ് ഉണ്ട്. അപ്പോൾ പ്രിഫറൻസ് ഷെയർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയുന്നത് 15% പ്രിഫറൻസ് ഷെയർസ് ആണ്. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് കാണിക്കണം. ഇപ്പോൾ 15% പ്രിഫറൻസ് ഷെയർസ് എന്ന് പറഞ്ഞിട്ട് 9,35,000 നമ്മൾ ഇഷ്യൂ ചെയ്ത്, ഒരു ഷെയറിൻ്റെ വാല്യൂ 100 ആകുമ്പോൾ 9,350 ഷെയർസ് ആണ് നമ്മൾ ഇഷ്യൂ ചെയ്ത്. അപ്പോൾ ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ 61,85,000 വരുന്നത്. സിംപ്ലി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഐഡിയയുടെ ഷെയർസ് ഓൾറെഡി എടുക്കാം, ഇക്വിറ്റി ഷെയർസും പ്രിഫറൻസ് ഷെയർസും. അതുകൂടാതെ നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന എത്ര ഇക്വിറ്റി ഷെയർസ് ഉണ്ടോ പ്രിഫറൻസ് ഷെയർസ് ഉണ്ടോ അതും കൂടി ആഡ് ചെയ്യാം. അതാണ് ടോട്ടൽ ഷെയർ ക്യാപിറ്റൽ വരുന്നത്.
നെക്സ്റ്റ് റിസർവ്സ് ആൻഡ് സർപ്ലസ് നോക്കാം. നമ്മൾ ഓൾറെഡി ഐ ഡിയുടെ കയ്യിൽ ജൻ റിസർവ് ആയിട്ട് 2,50,000 ഇരിപ്പുണ്ടായിരുന്നു. ഇനി നമ്മൾ വോഡയുടെ കയ്യിൽ നിന്ന് ജൻ റിസർവ് ആയിട്ട് എടുത്തിരിക്കുന്നത് 15,000 ആണ് അല്ലേ. നമ്മുടെ കയ്യിൽ 2,50,000 ഉണ്ടായിരുന്നു, അതിൽ നിന്ന് നമ്മൾ 2,35,000 അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ജേണൽ എൻട്രിയിൽ കാണിച്ചില്ലേ, 15,000 ആണ് എടുത്തിരിക്കുന്നത്. അതിന് നെക്സ്റ്റ് നമ്മൾ ജൻ റിസർവിന് നമ്മളൊരു പേയ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു 10,000-ന്റെ. അപ്പൊ അത് അവിടെ മൈനസ് ചെയ്യണം. ഫോർമേഷൻ എക്സ്പെൻസ് 10,000 മൈനസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താണ് പിന്നെ വന്നിരിക്കുന്നത് എക്സ്പോർട്ട് പ്രോഫിറ്റ് റിസർവ് ആണ്. 1,50,000-ഉം 1,00,000-ഉം രണ്ടും കൂടി ആഡ് ചെയ്യാം, 2,50,000 വരും. ഇനി നെക്സ്റ്റ് വരുന്നത് ഇൻവെസ്റ്റ്മെന്റ് അലവൻസ് റിസർവ് ആണ്. ഇൻവെസ്റ്റ്മെന്റ് അലവൻസ് റിസർവ് 50,000 ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് സർപ്ലസ് അക്കൗണ്ട് വരുന്നുണ്ട്. സർപ്ലസ് അക്കൗണ്ട് എത്രയൊക്കെ വന്നിരിക്കുന്നത് 3,75,000-ഉം 1,25,000-ഉം ആ രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് 5 lakh എഴുതാം. അപ്പം എല്ലാം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ നമ്മുടെ റിസർവ്സ് ആൻഡ് സർപ്ലസ് വരുന്നത് 10,55,000. ഇതാണ് നമ്മൾ ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടുണ്ടായത്. അപ്പം നെക്സ്റ്റ് നമ്മൾ ട്രേഡ് പേയബിൾസും ട്രേഡ് റിസീവബിൾസ് ആയിരുന്നു. അപ്പോൾ ട്രേഡ് ക്രെഡിറ്റേഴ്സും ബിൽസ് പേയബിളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ട്രേഡ് പേയബിൾ വരുന്നത്. ഇപ്പോൾ ട്രേഡ് ക്രെഡിറ്റേഴ്സ് ആദ്യം എടുക്കാം. ട്രേഡ് ക്രെഡിറ്റേഴ്സ് നമ്മൾ രണ്ടുപേരുടെയും ആഡ് ചെയ്യാം. എത്ര വരും 1,50,000, 75,000 ബാലൻസ് ഷീറ്റ് നോക്കി എഴുതിയാൽ മതി. ഇപ്പോൾ 2,25,000 വന്നു. നെക്സ്റ്റ് ബിൽസ് പേയബിൾ രണ്ടാളുടെയും 75,000-ഉം 1,00,000-ഉം ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് 1,75,000 വന്നു. അപ്പം എന്നിട്ട് ഇത് രണ്ടും കൂടി എന്ത് ചെയ്യുക ടോട്ടൽ ആഡ് ചെയ്ത് കാണിച്ചാൽ മതി. അപ്പം നമുക്ക് വരുന്നത് 4 lakhs ആണ് ട്രേഡ് പേയബിൾസ് ആയിട്ട് വരുന്നത്. ഇനി ട്രേഡ് റിസീവബിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഡെറ്റേഴ്സും ബിൽ റിസീവബിളും ഇതുപോലെ ആഡ് ചെയ്ത് കാണിക്കാം. അപ്പം ആദ്യം ഡെറ്റേഴ്സ് നോക്കാം. ഇപ്പോൾ ഡെറ്റേഴ്സിന്റെ കേസ് ആണെങ്കിൽ 4 lakhs-ഉം 4,60,000-ഉം ആണ് ഉള്ളത് രണ്ട് കമ്പനിയുടെ. അപ്പം നമ്മൾ എന്ത് ചെയ്തു 8,60,000 എടുത്തു. ഇതുപോലെ ബിൽ റിസീവബിൾ എടുക്കാം. 50,000-ഉം 55,000-ഉം ആണ് രണ്ടും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1,05,000 കിട്ടി. അപ്പം അതും കാണിക്കാം. ഇപ്പം ടോട്ടൽ എത്ര വരുന്നുണ്ട് നമുക്ക് 9,65,000 ആയിട്ട് വരും. അപ്പം ഇത്രയാണ് നമ്മൾ നോട്ട്സ് ടു അക്കൗണ്ട്സ് വരുന്നത്. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചിരിക്കുന്ന അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് മെർജർ ആണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഓപ്പണിംഗ് എൻട്രീസിലും ഓപ്പണിംഗ് ബാലൻസ് ഷീറ്റിലും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് മാത്രമേ നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, ബാക്കിയൊക്കെ സെയിം തന്നെ. പിന്നെ അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് മെർജർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് കുറവാണ്. ഇൻ ദ നേച്ചർ ഓഫ് പർച്ചേസ് തന്നെയാണ് സാധാരണ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻ കേസ് ചോദിക്കുവാണെങ്കിൽ മാത്രം നിങ്ങളത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത ക്വസ്റ്റ്യൻ ശരിക്കും അമാൽഗമേഷൻ അല്ല അബ്സോർപ്ഷൻ ആണല്ലേ. ഒരു കമ്പനിയെ എക്സിസ്റ്റിംഗ് കമ്പനിയാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അബ്സോർപ്ഷൻ്റെ സിറ്റുവേഷൻ ആണ്. എന്നാലും നമുക്ക് സെയിം അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ്സ് തന്നെയാണ് അതിനും വരുന്നത്. അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് പർച്ചേസ് അതുപോലെ അബ്സോർപ്ഷൻ ആയിക്കഴിഞ്ഞാൽ രണ്ടിനും ഒരേ സിറ്റുവേഷൻസ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് അതേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് സെയിം തന്നെ ചെയ്തത്. അപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും അതിൽ മേജറിന് പ്രത്യേകം എടുത്ത് പറയുവാണെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ ഈ രീതിയിൽ വേണം ട്രാൻസ്ഫറർ കമ്പനിയുടെ ബുക്സിലുള്ള ട്രാൻസ്ഫറി കമ്പനിയുടെ ബുക്സിലുള്ളത് നമ്മൾ കാണിക്കാനായിട്ട്. എന്ന് വെച്ചാൽ പർച്ചേസിങ് കമ്പനിയുടെ ബുക്സിലുള്ള എൻട്രീസ് നമ്മൾ ഇങ്ങനെ ആയിരിക്കണം കാണിക്കേണ്ടത്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കൂടി വീണ്ടും കാണാം. അതുവരയ്ക്കും ഹാപ്പി ലേണിംഗ്.